ഹായ് നമസ്കാരം. ഗ്രേസ് മീഡിയ യൂട്യൂബ് ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വിതുരയാണ്. നമുക്ക് വിതുരയിൽ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. വിതുര ഫെസ്റ്റ് എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഇന്ന് അല്പസമയത്തിനകത്ത് ഉദ്ഘാടനമാണ്. പുറകിൽ കാണാൻ കഴിയും. ഇവിടെ ഒരു വലിയൊരു സ്ഥലം ഇതിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സ്റ്റാളുകളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എല്ലാ സ്റ്റാളുകളെ പോലെ തന്നെ ഫുഡ് കോർട്ട്, അമ്യൂസ്മെൻറ്റ് പാർക്ക്, ചെടികൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്. ഹെലി ടൂറിസം ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ കയറിയിട്ട് അതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് അറിയില്ല. സംഭവം എല്ലാം കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഹെലി ടൂറിസോടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ നമുക്ക് കയറി ക്യാഷ് കൊടുത്ത് കയറിയിട്ട് നാട് കാണാം. എങ്ങനെയാണ് അതിൻ്റെ ഡ്യൂറേഷൻ ഒന്നും അറിയുകയാണെങ്കിൽ വരുന്ന എപ്പിസോഡിൽ അത് ഇട്ടേക്കാം. അപ്പോൾ ഇവിടെ സ്ഥലങ്ങളെല്ലാം റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ ഇനി വരുമായിരിക്കും. ഇവിടെ എല്ലാം റെഡിയാക്കി ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. താഴെ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ പണി നടക്കുന്നുണ്ട്. അവിടെയാണ് മെയിനായിട്ടുള്ള. അവിടെ കയറി വരുമ്പോൾ ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഇതിപ്പോൾ കുറച്ചുള്ളിലാണ്. വിതുര ജംഗ്ഷനിൽ നിന്ന് അവിടെ നിന്ന് നമുക്ക് ഒരു അല്പം ദൂരമുണ്ട്. 1 കിലോമീറ്ററിൻ്റെ അകത്ത് ദൂരം ഉണ്ടാവും. അവിടെ നിന്ന് ബൈക്കിലാണ് വന്നത്. വരുന്ന വഴികളിൽ അലങ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വഴിയും തരുന്നതല്ല. വിതുര ജംഗ്ഷനിൽ വന്നിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് വരാം. ഇവിടെ ഇതാണ് എൻട്രൻസ് എന്ന് പറയുന്നത്. ഇത് വഴി ഇവിടെ മെയിൻ സ്റ്റേജ് പരിപാടികളുണ്ട്, സെമിനാറുകളുണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും സെറ്റായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം സാംസ്കാരിക ഘോഷയാത്രയൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശമുള്ള കാര്യങ്ങളൊക്കെ റെഡിയാവുമായിരിക്കും. ഉദ്ഘാടന സമയമാണ് ഇപ്പോൾ. ഒരല്പസമയത്തിനകത്ത് ആൾക്കാരൊക്കെ വരും. ഉദ്ഘാടനം നടക്കും. പിന്നെ ഇവിടെ ആയിട്ടുള്ള 1-2 സ്റ്റാൾ മാത്രമേ ഉള്ളൂ. അല്ല വേറെ വലുതായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇന്ന് വൈകുന്നേരം കൊണ്ട് എല്ലാം റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇവിടെ ഉള്ള കാഴ്ചകളിലേക്ക് പോകാം.